ബച്ചു ദേക്കിയെ പാടത്തിലെ പ്രവർത്തനം ശ്രദ്ധിക്കൂ. പൂമ്പാറ്റയും റോസപ്പവും തമ്മിലുള്ള ഗുഫ്തഗ് നോക്കൂ. ആ ഗുഫ്തഗ് പൂരിപ്പിച്ചതാണത്. ഗുഫ്തഗ് പറയാണ്. തിത്തലി പറയുന്നു, ആദാബ് ഗുലാബ് ജാൻ. നമസ്തേ റോസാപ്പൂവേ. അപ്പോൾ ഗുലാബ് പറയാ, ആദാബ് തിത്തലി, ആദാബ്. കൈസി ഹേ, എങ്ങനെയുണ്ട്? അപ്പോൾ തിത്തലി പറയുന്നു, ടീക്ക് ഹും, സുഖമാണ്. തും ബഹുത്ത് ഖൂബ്സൂരത്ത് ഹോ, നിങ്ങൾ വളരെ മനോഹരമാണ്. അപ്പോൾ ഗുലാബ് എന്ത് പറയുന്നു? ആപ് ഹി സുന്ദർ ഔർ ഫൂൽ കി റാണി ഹേ. ഗുലാബ് എന്താ പറഞ്ഞത്? താങ്കളും വളരെ സുന്ദരവും പൂക്കളുടെ റാണിയുമാണ്. അപ്പോൾ തിത്തലി പറയുന്നുണ്ട്, ഗുലാബ് എന്ന് വിളിക്കുകയാണ്. റോസാപ്പൂ, ആപ്പ് പൂലോം കാ രാജാ ഹേ, നിങ്ങൾ പൂക്കളുടെ രാജാവാണ്. ഇതാണ് ആ ഗുപ്തം. ഓക്കെ.